നമ്മൾ ഈ കാണുന്ന ആലപ്പുഴ ബൈപ്പാസ് ആണ്. ആലപ്പുഴ ബൈപ്പാസിൽ നമ്മൾ ഈ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ബൈപ്പാസ് ഉണ്ടാക്കാൻ 40 വർഷം എടുത്തു, 40 കൊല്ലം. പക്ഷെ ഇതിന് തൊട്ടടുത്ത് ഇതേപോലൊരു ബൈപ്പാസ് കഴിഞ്ഞ 1 വർഷത്തിനുള്ളിൽ ഇപ്പൊ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് 40 വർഷം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ആയി മാറണോ, അതോ ക്വിക്ക് സക്സസിലേക്ക് പോകണോ എന്നുള്ളത് നിങ്ങളുടെ മൈൻഡ് സെറ്റ് ആണ്. അതായത് ഈ ബൈപ്പാസ് 1 വർഷം കൊണ്ട് ഉണ്ടാക്കാമായിരുന്നു. അതാണല്ലോ നമ്മൾ ഈ മറ്റേ ബൈപ്പാസ് വരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. സോ ലൈഫിൽ സക്സസിലേക്ക് പോകാൻ കുറെ വർഷം കഷ്ടപ്പെട്ട് അവസാനം മൂത്ത് നരച്ച് കുഴി പോകുന്ന സമയത്താണോ നിങ്ങൾക്ക് സക്സസ് വേണ്ടത്, അതോ ക്വിക്ക് സക്സസ് നല്ല ഏജിൽ എല്ലാം ആസ്വദിക്കാൻ പറ്റുന്ന ഏജിൽ സക്സസ് വേണോ? ചിന്താഗതിയാണ് മാറേണ്ടത്. ആൻഡ് ഹൗ ടു മേക്ക് യുവർ ഫസ്റ്റ് 1 crore. ആദ്യത്തെ 1 കോടി രൂപ ഉണ്ടാക്കാനാണ് ഏറ്റവും ബുദ്ധിമുട്ടെന്ന് ആൾക്കാർ പറയും. ആ ആദ്യത്തെ 1 കോടി രൂപ എങ്ങനെ സമ്പാദിക്കാമെന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാം. നിങ്ങളുടെ പാഷൻ, നിങ്ങളുടെ ബിസിനസ് കൊണ്ട് തന്നെ എങ്ങനെ സക്സസ്ഫുൾ ആയിട്ട് ലീഗലായിട്ട് ഫസ്റ്റ് 1 crore. അല്ലാതെ 40 വർഷം കൊണ്ട് ഈ ബൈപ്പാസ് ഉണ്ടായതുപോലെയല്ല, അപ്പുറത്തെ ബൈപ്പാസ് ഉണ്ടാകുന്നത് പോലെ സക്സസിലേക്ക് എങ്ങനെ പോകാമെന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാം. ദാറ്റ്സ് ബൗൺസ് ബാക്ക് ഡ്രീം പ്രണർ ലൈഫ്. How to chase your dream, how to live your dream life.